ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതിക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ നോക്കാം. ബ്രെഡ് വേണം, തേങ്ങ വേണം, മുട്ട വേണം, പഞ്ചസാര വേണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ 5 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഈ 5 ബ്രെഡും ഒരു മിക്സിയിലിട്ടിട്ട് നന്നായി ക്രഷ് ചെയ്തെടുക്കാം. നന്നായി ഞാൻ ഇപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ ചെറി വെച്ച തേങ്ങ അതിലോട്ട് ആഡ് ചെയ്യാം. ആവശ്യത്തിന് മധുരവും ചേർക്കാം. മധുരം ചേർത്തതിന് ശേഷം നമുക്ക് മുട്ടയും ആഡ് ചെയ്യാം. ഒരു മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ അതൊരു ആക്കിയെടുക്കാം. ബോൾ രൂപത്തിലാക്കാം, കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന രൂപത്തിലാക്കാം. നമുക്ക് അത് ഷേപ്പിലാണോ ഇഷ്ടം വെച്ചാൽ ആ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ആക്കുന്നത് ഒരു ബോൾ രൂപത്തിലാണ്. അപ്പോൾ നന്നായി മിക്സ് ചെയ്യണം. ഓരോന്നായി ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായി എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ടതിന് ശേഷം നന്നായി സാവകാശം നന്നായി വേവിച്ചെടുക്കാം. ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് കോരിയെടുത്തു. അപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.